നമസ്കാരം. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കുറേ കാലമായി അലയടിച്ചുകൊണ്ടിരുന്ന ഒരു തെറ്റിദ്ധാരണ, അതായത് ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്ന, IAS അല്ല IPS ഉദ്യോഗസ്ഥനായിരുന്ന അലക്സാണ്ടർ ജേക്കബ് എന്ന വ്യക്തി, DGP ആയിട്ട് റിട്ടയർ ആയ വ്യക്തിയാണ്. അദ്ദേഹം ഈ നാടിനോട് പറഞ്ഞിരുന്ന ഒരു ഭൂലോക അബദ്ധത്തെ +2 വിദ്യാർത്ഥിയായ അഭിരാം അരുണും ഒപ്പം ഉസ്മാൻ എന്ന മിടുക്കനും ചേർന്ന് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിലൊരു സങ്കല്പമുണ്ട്, IAS IPS ഒക്കെ കിട്ടുന്നവർ പ്രത്യേക തരം വിഭാഗക്കാരാണ്, അവരെ അങ്ങോട്ട് ചോദ്യം ചെയ്തുകൂടാ, അവർ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചോളണം, അവർക്ക് തെറ്റുപറ്റാത്തവരാണ്, കാര്യം ഇത്രയും വലിയ പദവിയിലിരുന്നവരാണെന്നുള്ള തോന്നൽ പൊതുവെ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ഇവരൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടാറില്ല, ഇവർ പറയുന്ന കാര്യങ്ങളെ തൊള്ളതൊടാതെ വിഴുങ്ങുന്ന ഒരു സംസ്കാരം മലയാളികൾക്കിടയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു കഥ അലക്സാണ്ടർ ജേക്കബ് കുറേ കാലം മുന്നേ എവിടെയോ ഒരു മോട്ടിവേഷൻ ക്ലാസ്സായി എടുത്തപ്പോൾ അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വമ്പൻ പ്രചരണമായിരുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അലക്സാണ്ടർ ജേക്കബിനെ പോലൊരു വ്യക്തി ഇത്ര വലിയൊരു മൂഢത്തനം ഈ നാടിനോട് വിളിച്ചു പറഞ്ഞതെന്ന് അറിയാൻ വയ്യ. അത് കേട്ട ഇന്നത്തെ കാലത്തെ കുട്ടികൾ, അഭിരാം ആയിക്കോട്ടെ ഉസ്മാൻ ആയിക്കോട്ടെ, അവരൊക്കെ ഇന്നത്തെ നാടിൻ്റെ പ്രതീക്ഷയാണ്. ആരെന്ത് പറഞ്ഞാലും അത് തൊള്ളതൊടാതെ വിഴുങ്ങുക അല്ല, അതിൻ്റെ രണ്ട് വശങ്ങളെക്കുറിച്ച് കുട്ടികൾ ചിന്തിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഇവിടത്തെ തെറ്റിദ്ധാരണ പരത്തുന്ന വിഭാഗക്കാർ തിരിച്ചറിയുക, പുതിയ കാലഘട്ടം നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. കാര്യം ഇത്തരത്തിൽ വലിയൊരു മൂഢത്തരം പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നൂല് പൊട്ടിയ പട്ടം പോലെ ഈ സാധനം പറക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ മെൻസ് ഹോസ്റ്റൽ, ആ ഹോസ്റ്റൽ റൗണ്ടായിട്ട് നിർമ്മിച്ച് കിഴക്കുന്ന പ്രകാശം വീഴുന്ന വശത്തേക്ക് കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ചപ്പോൾ ആ പ്രദേശത്ത് നോക്കിയിരുന്ന് പഠിച്ചവർക്കെല്ലാം വലിയ മാർക്കും മറ്റു പ്രദേശങ്ങളിൽ ഇരുന്നവർക്ക് മാർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഈ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു നിരത്തിയെന്നാണ്. ഇപ്പോൾ വിളിച്ചന്വേഷിച്ചപ്പോൾ, അല്ലെങ്കിൽ അവർക്കൊരു ഇമെയിൽ കൊടുത്തപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിറ്റെന്ന് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു സംസ്കാരമേ ഇല്ല, കെട്ടിടങ്ങൾ ഒന്നും പൊളിച്ചു നീക്കുന്ന പരിപാടിയല്ല, പൈതൃകമായി നിലനിർത്തുകയാണ് ഇത്തരത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ അവിടുത്തെ അതുമായി ചുറ്റിപ്പറ്റിയ ക്യാമ്പസിനുള്ള ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ എവിടെ നിന്നാണ് അലക്സാണ്ടർ ജേക്കബിന് ഇങ്ങനെ ഒരു കഥ കിട്ടിയത്? ആ കഥ അദ്ദേഹം അങ്ങ് മെനഞ്ഞെടുത്ത് വളരെ വൃത്തിയായി അങ്ങ് അവതരിപ്പിച്ചു. ഇത് കേൾക്കാൻ വേണ്ടി കുറേ പേർ ഇരിപ്പുണ്ട്. ഇത് അലക്സാണ്ടർ ജേക്കബിൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ നാട്ടിൽ കുറച്ച് IAS IPSകാരെയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇത്തരം വിടുവായത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് ഈ അലക്സാണ്ടർ ജേക്കബിനെ പോലെ തന്നെ മറ്റേ DGPമാരായിട്ടുള്ള സെൻകുമാർ, ജേക്കബ് തോമസ്, ഈ അടുത്ത കാലത്തായിട്ട് റിട്ടയറായ മെട്രോമാൻ ഇ ശ്രീധരൻ തുടങ്ങി ഈ ഇവരുടെ വായിൽ നിന്നെല്ലാം വരുന്നത് ഭൂലോക അബദ്ധങ്ങളാണെന്ന് ഈ അടുത്ത കാലത്ത് നാട് കേട്ടതാണ്. എന്നിട്ടും നമ്മുടെ സമൂഹം ഇത് തിരിച്ചറിയുന്നില്ല. പുതിയ കാലത്തെ കുട്ടികൾ ഇത് കേട്ട ഉടനെ അതിനെ അങ്ങ് തൊള്ളതൊടാതെ വിഴുങ്ങാൻ തയ്യാറല്ല എന്നറിയുന്നത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഏത് ഉന്നത പദവിയിലിരുന്നവരും അവർ പറയുന്ന കാര്യങ്ങളെ അതേപടി അല്ല കേൾക്കേണ്ടത്. ഇത്തരത്തിൽ കുട്ടികൾ മാറി ചിന്തിക്കണം. എന്തെല്ലാം തെറ്റിദ്ധാരണകളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ മനോനിലയിലേക്ക് തള്ളി നിറയ്ക്കാൻ ശ്രമിക്കുന്നത്! ഇതിലൂടെ അല്ല അവർ വളരേണ്ടത്, കാഴ്ചപ്പാടുകൾ വിശാലമാകണം. അത്തരത്തിൽ നോക്കുമ്പോൾ അഭിരാമും ഉസ്മാനൊക്കെ ഈ നാടിൻ്റെ പുതു പ്രതീക്ഷകളാണ്. ഇപ്പൊ പറയും അവർക്ക് ഇടത് ആശയമാണെന്നുള്ളത്. ഇടതോ വലതോ ആശയോ അല്ല, ശാസ്ത്രബോധം വേണം. എന്താണ് ശാസ്ത്രം ഈ നാടിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്ന പുതിയ ആശയങ്ങൾ? ആ ആശയത്തിനനുസരിച്ചാണ് കുട്ടികളെ വളർത്തേണ്ടത്, കുട്ടികൾ വളരേണ്ടത്, സമൂഹം സഞ്ചരിക്കേണ്ടത്. ഇത് ഒരു പുലബന്ധവുമില്ലാതെ മനുഷ്യനെ ഒരു കാരണവശാലും പരിഷ്കൃതമായി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ചിന്തിക്കുന്ന കുറേയേറെ വിഭാഗക്കാരുണ്ട്. അവരിൽ കുറേ പേരാണ് സനാതനധർമ്മമായി നടക്കുന്ന സെൻകുമാറും, ഇതോടൊപ്പം തന്നെ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന് വിലപിച്ചുകൊണ്ട് നടക്കുന്ന ജേക്കബ് തോമസും, മറ്റൊരു ഉദാഹരണമായി നിലനിൽക്കുന്ന അലക്സാണ്ടർ ജേക്കബ് എല്ലാം ഇതിൻ്റെ മറ്റൊരു തരം വേർഷൻസാണ്. ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുത്തൊന്ന് പരിശോധിച്ചാൽ മതി. സാമാന്യമായി ഇവർ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ചവരാണ്. അവരുടെ ആ നേട്ടത്തിന് ഒന്നും വില കുറച്ച് കാണുന്നില്ല. ആ രീതിയിൽ പഠിക്കാൻ നല്ല ശേഷിയുള്ളവരും നല്ല കപ്പാസിറ്റി ഉള്ളവരുമായിരുന്നു. IPS അല്ലെങ്കിൽ IAS പോലെ മേഖലകൾ എത്തിപ്പെടുന്നതും അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇവരുടെ ചിന്താഗതികൾ പരിഷ്കൃത കാലഘട്ടത്തിന് പറ്റിയതല്ല എന്നുള്ളതാണ് വസ്തുത. അവർ പണ്ടത്തെ കാലഘട്ടത്തിലെ ആചാരങ്ങൾക്കും അനാചാരങ്ങളെയും പിന്തുണച്ച് ആ രീതിയിൽ ചിന്തിക്കുന്ന വിഭാഗക്കാരാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ മേഖലയിൽ എന്തിൻ്റെയും ശരി തെറ്റുകളെ സംബന്ധിച്ച് പരിശോധിക്കാൻ അനന്ത സാധ്യതയുള്ളപ്പോൾ പോലും അതിനൊന്നും മുതിരാതെ ഇത്തരം പൊട്ടത്തരങ്ങളെന്ന് കേട്ടാൽ ഉടനടി വിശ്വസിക്കുന്നു, അതിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് അലക്സാണ്ടർ ജേക്കബിനെ പോലുള്ള ഇത്തരം ഫൗൾ കാഴ്ചപ്പാടുകളെ
അലക്സാണ്ടർ ജേക്കബ് എന്ന വ്യക്തിയല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ കുറെ ഫൗൾ കാഴ്ചപ്പാടുകളുണ്ട്. ഇത്തരം ഫൗൾ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്ന കാഴ്ചപ്പാടുകളെല്ലാം ഈ പുതിയ സമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷേ ഈ സത്യം ചെരിപ്പെടുത്തിടാൻ വേണ്ടി പുറത്തിറങ്ങുന്ന സന്ദർഭത്തിൽ കള്ളം ഒരു മൂന്ന് തവണയെങ്കിലും ഉലകം ചുറ്റിക്കാണും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ വളരെ കുറച്ച് പേരെ ഈ കുട്ടികളുടെ ഈ കാഴ്ചപ്പാടും അവരിതിനുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു പോയപ്പോൾ ബന്ധപ്പെട്ട ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ ഈ മറുപടി ഒരുപക്ഷെ വളരെ കുറച്ച് പേരെ ഇന്നത്തെ സന്ദർഭത്തിൽ തിരിച്ചറിയുള്ളൂ അല്ലെങ്കിൽ കേൾക്കാൻ വഴിയുള്ളൂ. അവരിപ്പോൾ എഴുതിയ ആർട്ടിക്കിളിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണം വളരെ കൃത്യമായി കൊടുത്തിട്ടുള്ളത്. ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി കുട്ടികളുടെ ചിന്താനിലയെ ഇത്തരത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടത് ഇന്നത്തെ സമൂഹത്തിന്റെ കൂടി അനിവാര്യതയാണ്. ഒരുപക്ഷെ ഈ കുട്ടിയുടെ സംശയം ഏറ്റവും ബഹിരസമായി തോന്നുന്നത് ഈ കാര്യത്തെക്കുറിച്ച് കേൾക്കാൻ ഇടയായപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഈ കുട്ടി ഈ സംഭവം കേൾക്കുന്നത്. ഇതറിഞ്ഞിട്ട് അധ്യാപികയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപിക കൊടുക്കുന്ന മറുപടിയാണ് ഇതിനേക്കാൾ ബഹുഗമം. അതായത് അവരൊക്കെ വലിയ ആൾക്കാരാണ്, അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാ ഒരു വഴിയില്ല, നമുക്കത് വിശ്വസിക്കുകയേ മാർഗമുള്ളൂ. ഇതാണ് അധ്യാപകർ കൊടുക്കുന്ന ഉപദേശം. അധ്യാപകരെങ്കിലും ഇന്നത്തെ കുട്ടികളുടെ മനോനില, അവർ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അവർക്ക് കിട്ടുന്ന അറിവുകൾ ഇതിനോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാകണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വേണ്ടേ മറുപടികൾ കൊടുക്കാൻ. എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പുതു പ്രതീക്ഷയാണ് അഭിരാമും ഉസ്മാനുമൊക്കെ. അവർ മുന്നിൽ വരുന്ന എല്ലാ വിഷയങ്ങളെയും പരിശോധിക്കപ്പെടുന്നുണ്ട്. അവരാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നവർക്കെല്ലാം പുതിയ സന്ദേശങ്ങളും പുതിയ വെളിച്ചങ്ങളും കൊടുക്കുന്നത് ഈ നാടിന് ശുഭപ്രതീക്ഷയാണ്. അതായത് അപരിഷ്കൃതമായ പല കാര്യങ്ങളെയും പൊളിച്ചെഴുത്ത് നടത്തി ഈ സമൂഹത്തെ പരിഷ്കൃത കാലഘട്ടത്തിലൂടെ നടത്താൻ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കുരുന്നുകൾക്ക് പ്രാപ്തിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് അഭിരാമിന്റെ ഈ ലേഖനമെന്ന് പറയാതെ നിവർത്തിയില്ല.